സ്ട്രീറ്റ് ഫുഡ് കേരളയിലെ രുചി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആലുവയ്ക്കും നെടുമ്പാശ്ശേരിക്കിടയ്ക്കാണ്. പറമ്പായം എന്നൊരു സ്ഥലത്ത് നല്ല പുട്ടും ബീഫും കിട്ടുന്ന കട. അത് മാത്രമല്ല നല്ല മുട്ടക്കറിയുണ്ട്, കടലക്കറിയുണ്ട്, അപ്പമുണ്ട്. രാവിലെ തന്നെ ഏതാണ്ട് 70 വർഷത്തോളമായിട്ട് പഴക്കമുള്ളൊരു കടയാണ്. രാവിലെ തന്നെ നല്ല ചൂട് പുട്ടും ചൂട് ബീഫ് കറി. ബീഫ് തയ്യാറാകുമ്പോൾ ഏതാണ്ട് 10 മണിയാവും. ഇപ്പോൾ സമയം 9 ആയിട്ടുള്ളൂ. നമ്മൾ 1 മണിക്കൂർ വെയിറ്റ് ചെയ്ത് ബീഫും പുട്ടും അതുപോലെ മുട്ടക്കറിയൊക്കെ കഴിക്കാം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം. ചെമ്പിൽ മുള ഉപയോഗിച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. ആ പഴയ കാലത്തുള്ള അതേ സിസ്റ്റം തന്നെയാണ്. ഒരു 70 വർഷത്തോളമായിട്ടുള്ള കടയാണ്. പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല. ഹൈവേൻ്റെ അരികിൽ തന്നെയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് കാണില്ല. അങ്ങനെ ഒരു ഷോപ്പാണത്. പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടുത്തെ കസ്റ്റമർ. ഇക്കടെ പുട്ടും പത്തിരി ബീഫും വെച്ച് ഇവിടുത്തെ മാർക്കറ്റിൽ എല്ലാവർക്കും അറിയാം. ഈ ഒരു ഏരിയയിലുള്ള മാത്രമല്ല, എറണാകുളം മുതൽ തൃശ്ശൂർ വരെയുള്ള ഈ വഴിക്ക് പോകുന്ന ഡ്രൈവർമാർ എന്നുള്ള ലെവലിൽ എയർപോർട്ട് ഡ്രോപ്പ് ചെയ്ത് പോകുമ്പോഴൊക്കെ ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ. ഇവിടുത്തെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ്. ഞാൻ തന്നെ ഒരു 15 വർഷമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു വീക്ക്ലി വൺസ് എങ്കിലും ഞാനിവിടെ വിസിറ്റ് ചെയ്യുന്നൊരു കസ്റ്റമറാണ്. പിന്നെ ഇതിൻ്റെ പറയുന്ന ഇവരുടെ ഈ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ 15 വർഷമായിട്ട് അതേ ക്വാളിറ്റി തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. എനിവേ ഗുഡ്, ഓൾ ദി ബെസ്റ്റ്, താങ്ക് യു. ഇന്ന് കഴിച്ചത് പുട്ടും ബീഫുമാണ്. അതിൻ്റെ കൂടെ ചെറിയൊരു താറാമുട്ടയുണ്ടായിരുന്നു. കഴിക്കാൻ വരുന്നതാണ്. എൻ്റെ ഫേവറേറ്റ് രാവിലെയാണ് പുട്ടും മുട്ടക്കറി, ഉച്ചയ്ക്ക് ശേഷമാണ് പത്തിരിയും ബീഫും. അതാണ് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കാറുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡെയിലി വരാറുണ്ട്. ഡെയിലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇവിടുന്നാണ്. ഇവിടുന്നാണ് ജോലിക്ക് പോകുമ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടേ പോകാറുള്ളൂ. ഞാൻ തൊട്ടടുത്ത വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറമ്പായത്തുള്ള പുട്ടുകടയിലാണ്. പുട്ടിന് കൂടെ പുട്ടും താറാമുട്ടക്കറിയുണ്ട്, പുട്ടും കടലയുണ്ട്, പുട്ടും ബീഫും ഉണ്ട്, പിന്നെ എല്ലാത്തിൻ്റെ കൂടെ പപ്പടമുണ്ട്. പുട്ടിൻ്റെ വില 7 രൂപയാണ്. മുട്ടക്കറി 25 രൂപ, കടലക്കറി 20 രൂപ, ബീഫ് 80 രൂപ. ബീഫ് നല്ല ചൂടോടുകൂടി ചെമ്പെന്ന് നേരെ എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. ആ ആവി പറക്കുന്ന ബീഫും പുട്ടും, പിന്നെ കൂടാതെ പപ്പടം. അപ്പം നമുക്ക് കുറച്ച് ബീഫും പുട്ടും പാടെ കഴിക്കാം. ഇതൊക്കെ പൊളിഞ്ഞ് നല്ല നൈസ് പുട്ടാണ്. പിന്നെ ബീഫും അതുപോലെ ചെറിയ ചെറിയ പീസ് ബീഫുകളാണ്. ഏതാണ്ട് ഒരു 3 മണിക്കൂറോളമായി അത് ചെമ്പിനകത്ത് കിടക്കുന്നു. നമ്മൾ തന്നെ ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ കഴിക്കണത്. പുട്ടും ബീഫും നാടൻ മസാലയാണ് കേട്ടോ. നല്ല വറുത്തരച്ച നാടൻ മസാല രുചിയാണ്.
ബീഫും പുട്ടും ആ ഗ്രേവി. പുട്ടും പപ്പടവും ബീഫിൻ്റെ ഗ്രേവി, ഒരു കഷ്ണം ബീഫും. എന്തിപ്പോ ഒരു കുഞ്ഞു കടയാണ്. പക്ഷേ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ പോകുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ക്രൗഡില്ലെങ്കിലും എപ്പോഴും ആ ഒരു 2-3 ബെഞ്ച് ഫുള്ളാണ് ഇവിടെ. ഇപ്പോൾ നമ്മുടെ താറാമുട്ടക്കറിയും പുട്ടും. കുറച്ച് പുട്ടും കുറച്ച് താറാമുട്ടും. അപ്പോൾ പുട്ടും താറാമുട്ടക്കറി, പപ്പടം കൂട്ടിയിട്ട് അടുത്തേക്ക്. മുട്ടക്കറി ലൈറ്റ് മധുരം ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടും താറാമുട്ടയും കുറച്ച് കറി. കോഴിക്കുട്ടി ഇടുക്കി ഒരു 70 വർഷത്തോളമായിട്ടുള്ള കടയാണ്. ഇപ്പം നടന്നത് റഫീഖാണ്. റഫീഖിൻ്റെ ഉപ്പാൻ്റെ ഉപ്പ തുടങ്ങിയ കടയാണത്. നമ്മളെ കടലക്കറി നമ്മൾ കടലിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ കടലക്കറിൻ്റെ മണം വരുന്നുണ്ട്. ആ മസാലൻ്റെ മണം മൊത്തം കുഴയ്ക്കാൻ നമുക്ക്. അപ്പോൾ പുട്ടും കടലയും പപ്പടവും. മുട്ടക്കറിനെക്കാട്ടി സൂപ്പറാണ് കടലക്കറി. 20 രൂപയുള്ളൂ കടലക്കറി. ഒരു കഷ്ണം പുട്ടിന് 7 രൂപ. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഒരു പത്തിരി ഉണ്ട്, മസാല പത്തിരി. അതുകൂടെ ബീഫിനോട് കൂടെ നല്ല കോമ്പിനേഷനാണെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാം നമ്മൾ കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. കടലക്കറിയാണ് പൊളി. പിന്നെ നമ്മളെ മലബാറിലൊക്കെ കിട്ടുന്ന കൈപ്പത്തിരി എന്ന് പറയുന്ന സാധനമാണ്. ഇവിടെ മസാല പത്തിരി എന്ന് പറയുന്നത്. ഇതും ബീഫും നല്ല കോമ്പിനേഷൻ. ഇതിൻ്റെ ഗ്രേവി മസാലപ്പത്തിരി കണ്ടു നോക്കാം. ഇവിടെ കഴിക്കുന്ന ഒരാൾ പറഞ്ഞത് നല്ലൊരു കോമ്പിനേഷനാണ്. കുഴപ്പമില്ല. ഇത് പത്തിരി കുറച്ച് തണുത്തുണ്ട്, കുറച്ച് ടെമ്പറിന് ഒരു ക്രിസ്പി ടൈപ്പ് അല്ല. അതുകൊണ്ടൊരു അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രാവിലെ ഒരു 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കട ഉണ്ടാവും. ഹൈവേൻ്റെ അരികിൽ തന്നെയാണ്. പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നില്ല. പക്ഷേ ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് രുചിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ആകെ ചെറിയൊരു കടയായതുകൊണ്ട് അങ്ങോട്ട് നിന്നും തിരിയാൻ സ്ഥലമില്ല. അവിടെ വേഗം നമുക്ക് വൈകിട്ട് പോരണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അവർ മറ്റൊരു ശരിയാക്കി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു ബീഫ്, ഒരു മുട്ടക്കറി, ഒരു കടലക്കറി, പിന്നെ 2 പപ്പടം, 2 ചായ, ഒരു പത്തിരി, വേറെന്താ പുട്ട് 4 പീസ് പുട്ട് 180.